തമിഴ്നാട്ടിൽ വീണ്ടും പെട്രോൾ ബോംബ് ആക്രമണം. ആർഎസ്എസ് ബിജെപി നേതാക്കളുടെ വീടുകൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം. ഏറ്റവും ഒടുവിൽ കന്യാകുമാരിയിലും മധുരയിലുമാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. ഇന്നലെ രാത്രിയാണ് കന്യാകുമാരിയിലും മധുരയിലും ആർഎസ്എസ് ബിജെപി നേതാക്കളുടെ വീടുകളിലേക്ക് അജ്ഞാത സംഘം പെട്രോൾ ബോംബ് എറിഞ്ഞത്. കന്യാകുമാരി കരിമാങ്കുടിയിൽ ബിജെപി നേതാവ് കല്യാണസുന്ദരത്തിന്റെ വീടിന് നേർക്ക് രാത്രി 11 മണിയോടെ ബൈക്കിലെത്തിയ അജ്ഞാത സംഘം പെട്രോൾ ബോംബ് എറിയുകയായിരുന്നു. മധുരയ്ക്ക് സമീപം പടനാടി ഹൗസിംഗ് ബോർഡ് പ്രദേശത്ത് ആർഎസ്എസ് നേതാവ് എം എസ് കൃഷ്ണന്റെ വീടിന് നേർക്കും ബൈക്കിലെത്തിയവർ പെട്രോൾ ബോംബ് എറിഞ്ഞു. എൻഐഎ നടത്തിയ ഓപ്പറേഷൻ ഒക്ടോപസ് റെയ്ഡിന് പിന്നാലെ തമിഴ്നാട്ടിൽ വ്യാപകമായ രീതിയിൽ ആർഎസ്എസ് ബിജെപി നേതാക്കളുടെ വീടുകളിലേക്ക് അക്രമങ്ങൾ നടക്കുകയാണ്. റെയ്ഡ് നടന്ന അന്ന് രാത്രി തന്നെ വി കെ കെ മേനോൻ റോഡിലുള്ള ബിജെപി പ്രധാന ഓഫീസിന് നേർക്കും അജ്ഞാതർ പെട്രോൾ ബോംബ് എറിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ പൊള്ളാച്ചിയിലും തിരുപ്പൂരിലും ബിജെപി നേതാക്കളുടെ സ്ഥാപനങ്ങൾ അജ്ഞാത സംഘം അഗ്നിക്കിരയാക്കി. സംഭവത്തിൽ തമിഴ്നാട് ഡി ജി പി ശൈലേന്ദ്രബാബു അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെയും ഡി ജി പി നിയോഗിച്ചു. എന്നാൽ തമിഴ്നാട്ടിലെ ബി ജെ പി കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിന് പിന്നിലുള്ളവരെ കണ്ടെത്താൻ സർക്കാർ നടപടികളൊന്നും എടുക്കുന്നില്ലെന്ന് ആരോപിച്ച് തമിഴ്നാട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ എണ്ണാമലേ രംഗത്തു വന്നു. വിനയുണ്ണി, മാതൃഭൂമി ന്യൂസ്, ചെന്നൈ.